ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോട്ട് മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് അധ്യായം 2 ഭഗവത്ഗീത അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം അല്ലെങ്കിൽ സാഖ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് 2ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. ഇന്നലെ 1ാമത്തെ അധ്യായം നമ്മൾ പഠിച്ചു. അർജുന വിഷാദ യോഗം, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ പഠിച്ചത്? ഹരേ കൃഷ്ണ പ്രഭു ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത് ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ എന്തൊക്കെ പഠിച്ചത്? മാതാജി, ഞാൻ ജസ്റ്റ് ഒരു കാര്യം ചോദിക്കാനായിരുന്നു മാതാജി, പറയാനായിരുന്നു. ഇന്നലെ ഞാൻ 8:30 ബാച്ചിലായിരുന്നു മാതാജി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് സൗകര്യക്കുറവ് വന്നു ആ ടൈമിൽ ഇനി കണ്ടിന്യൂ ചെയ്യാൻ. അപ്പൊ ഇന്ന് മുതൽ ഞാൻ 6:30 ബാച്ചിലെ മാതാജി കയറണം. ജസ്റ്റ് അതൊന്ന് ഇൻഫോം ചെയ്യാനായിരുന്നു. മാതാജി ഒന്ന് 8:30 മാതാജിക്ക് മെന്റർ ആരെങ്കിലും ഉണ്ടാവില്ല, കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അല്ല, മേദിനി എന്നാണ് പേര്. അഞ്ജന മാതാജിനെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാൻ മാതാജിനോട്. ഹരേ കൃഷ്ണ. മാതാജിക്ക് ക്വസ്റ്റ്യൻ കിട്ടുന്നുണ്ടോ? കിട്ടിയില്ല ഇന്നലെ? കിട്ടി മാതാജി. ക്വസ്റ്റ്യൻ ഇട്ടിട്ട് ആൻസർ കൊടുത്തിട്ടുണ്ടായിരുന്നു. മതി, അത് ചെയ്താൽ മതി. അത്രേ ഉള്ളൂ കേട്ടോ. ഏത് ക്ലാസ്സിലായാലും അറ്റൻഡ് ചെയ്തോളൂ. നിങ്ങൾക്ക് അത് കിട്ടുന്നുണ്ടോ കൺഫേം ചെയ്താൽ മതി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 2ാമത്തെ അധ്യായത്തില് ഇന്നലെ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഭഗവത്ഗീത ഫസ്റ്റ് ധൃതരാഷ്ട്രൻ ചോദിക്കുന്ന ചോദ്യത്താണ് കൂടിയാണ് നമ്മൾ തുടങ്ങിയത് അല്ലെ. തിരിച്ചു വന്നാൽ നമ്മൾ ഇന്നലത്തെ 6:30 സമയത്തിലേക്ക് പോകാം നമുക്ക്. അപ്പൊ നമുക്ക് ഓർമ്മയുണ്ടാവും എന്തൊക്കെയാ പറഞ്ഞെന്നുള്ളത്. നമ്മൾ ബാക്കിലേക്ക് കുറച്ച് നമ്മൾ ഇന്നലെ വൈകുന്നേരത്തെ 6:30 ടൈമില് എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് നമുക്ക് അപ്പൊ ഓർക്കാം. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു വന്നത് ധൃതരാഷ്ട്ര ചോദ്യം ചോദിച്ചതായിട്ടാണ് ഭഗവത്ഗീത തുടങ്ങിയത്. അപ്പൊ സഞ്ജയൻ അതിന് മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ദുര്യോധനൻ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കേണ്ടത്. എന്റെ മക്കള് എന്ത് ചെയ്തു എന്ന്. അപ്പൊ ദുര്യോധൻ ദ്രോണാചാര്യരുടെ അടുത്ത് വന്നിട്ട് 2 സൈന്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അവരുടെ പാണ്ഡവരുടെ ഒക്കെ ഭഗവാന്റെ എല്ലാം എന്താണ് ശംഖുകളെ കുറിച്ച് പറഞ്ഞു, ദിവ്യമായ ശംഖുകളെ കുറിച്ച് പറഞ്ഞു. പിന്നെ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് 5 കാരണങ്ങൾ പറഞ്ഞു. പിന്നെ അർജുനന്റെ വിജയത്തിന്റെ 9 ലക്ഷണങ്ങൾ പറഞ്ഞു. പിന്നെ നമ്മളെ ശാസ്ത്രങ്ങളിൽ പറയുന്ന 6 തരം അക്രമികളെ കുറിച്ച് പറഞ്ഞു. ഓർമ്മയുണ്ടോ എന്തെങ്കിലും? ഇതൊക്കെയാണ് ഇന്നലെ നമ്മൾ പഠിച്ചത് അല്ലെ? അതില് അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ 5 കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ?
നമ്മളെ പോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അതിന് കുറെ കാരണങ്ങൾ നിരത്തും. ഇങ്ങനെ എനിക്ക് അതുകൊണ്ട് പറ്റില്ല, ഇതുകൊണ്ട് പറ്റില്ല, അങ്ങനെ. അതേപോലെ തന്നെ അർജുനനും പറഞ്ഞു 5 കാരണങ്ങൾ യുദ്ധം ചെയ്യാതിരിക്കാൻ. എന്തൊക്കെയാണ്? മ്യൂട്ടിൽ എല്ലാവരും അൺമ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞു. മൃദുല ഹൃദയത്വം, പാപം, ഭൗതിക സുഖാനുഭവങ്ങൾ, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാൻ പറ്റാനുള്ള ഓർമ്മയുണ്ടപ്പോ എല്ലാവർക്കും അല്ലെ? അപ്പൊ 5 കാരണങ്ങൾ ഇന്നലെ പറഞ്ഞത്. ഒന്നാമത്തെ മൃദുല ഹൃദയത്വം, രണ്ടാമത്തത് ഭൗതികമായ സുഖാനുഭവങ്ങള്, മൂന്നാമത്തത് നാലാമത്തത് കുടുംബ പാരമ്പര്യം, അഞ്ചാമത്തത് തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ 5 കാരണങ്ങളായിട്ട് പറഞ്ഞു. അപ്പൊ ഇന്നലെ അർജുനൻ പറഞ്ഞത് മുഴുവൻ ഭഗവാൻ കേട്ടിരുന്നു അല്ലെ? ഒന്നും പറഞ്ഞില്ല ഭഗവാൻ ഇന്നലെ. ഇനി ഭഗവാൻ തുടങ്ങാൻ പോവാണ്. 2ാമത്തെ അധ്യായത്തിലാണ് ഭഗവാൻ പറയാൻ പോകുന്നത് അല്ലെ? പരാതി പറഞ്ഞത് മുഴുവനും കേട്ടുകൊണ്ടിരുന്നു. ഇനി ഭഗവാൻ ഫസ്റ്റ് അർജുനനെ വഴക്ക് പറയും. കാരണം അർജുനൻ ഇന്നലെ എന്ത് പറഞ്ഞിട്ടിരിക്കുന്നത്? എനിക്കിനി യുദ്ധം ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ശ്ലോകം നമ്മൾ എങ്ങനെ നിർത്തിയതെന്നല്ലേ? 1ാമത്തെ അധ്യായത്തില് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് രഥത്തിൽ ഇരുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്നലെ അധ്യായം അവസാനിപ്പിച്ചത് അല്ലെ? ഇന്നലെ രഥത്തിലിരിക്കുകയാണ് അർജുനൻ. ഇനി ഭഗവാൻ എന്താണ്? ഭഗവാൻ അവിടെ നിന്ന് വേണം ഇനി തുടങ്ങാനായിട്ട്. അപ്പൊ ഫസ്റ്റ് ശ്ലോകത്തില് നമ്മളെ സ്ലൈഡിൽ 1ാമത്തെ ശ്ലോകം ഇല്ല, അതില് നമുക്കത് പറഞ്ഞിട്ട് പോകാം. അപ്പൊ 2ാമത്തെ അധ്യായം നമ്മുടെ ഗീതാവിഷയ സംഗ്രഹം എന്നാണ് 2ാമത്തെ അധ്യായത്തിന്റെ പേര്. 2ാമത്തെ അധ്യായം ഗീതാവിഷയ സംഗ്രഹം എന്ന് പറഞ്ഞാല് അതില് പറയുമ്പോ തന്നെ നമുക്കറിയാം എന്താണ്? ഭഗവത്ഗീതയുടെ ഒരു സംഗ്രഹമാണ് അതിൽ പറയുന്നത്. അതായത് ഭഗവത്ഗീത എന്ന് പറഞ്ഞാല് 18 അധ്യായങ്ങളാണ് നമ്മൾ കണ്ടു അല്ലെ? ഈ 18 അധ്യായങ്ങളെ നമ്മൾ 3 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് തിരിച്ചത്? ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം, പിന്നത്തെ 6 അധ്യായം ഭക്തിയോഗം, ലാസ്റ്റത്തെ 6 അധ്യായം ആണല്ലോ. അങ്ങനെ 3 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ഈ 3 ഭാഗങ്ങളും കർമ്മയോഗവും ഭക്തിയോഗവും ജ്ഞാനയോഗവും ഭഗവാൻ ഇവിടെ ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? അർജുനന് പറഞ്ഞു കൊടുക്കാണ് ഈ അധ്യായത്തില്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ഗീതാവിഷയ സംഗ്രഹം എന്ന് പറയാനായിട്ട് കാരണം. ഇവിടെ ഭക്തിയോഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജ്ഞാനയോഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കർമ്മയോഗം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഭഗവാൻ അർജുനന്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന്റെ പേര് അങ്ങനെ ഇട്ടിരിക്കുന്നത്, ഗീതാവിഷയ സംഗ്രഹം എന്ന് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ അധ്യായം ഇത്തിരി വലിയൊരു അധ്യായമാണ്. പിന്നെ തുടക്കം നമുക്ക് കുറച്ച് ഇത്തിരി ശ്രദ്ധിച്ചിരുന്നാല് നമുക്ക് മനസ്സിലാക്കാം. എന്തെങ്കിലും മനസ്സിലാവായിട്ടുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. അധ്യായം 2 ഗീതാവിഷയ സംഗ്രഹം. അപ്പൊ ഇതില് നമ്മൾ ഇന്നലെ പറഞ്ഞു യുദ്ധം ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് അർജുനൻ രഥത്തിലിരിക്കുകയാണെന്ന്. അപ്പൊ അർജുനനോട് ഭഗവാൻ ചോദിക്കുന്നതാണ്. ഭഗവാൻ പറയുന്ന ഫസ്റ്റ് ശ്ലോകമാണ് ഇതില് 2ാമത്തെ അധ്യായത്തില്. എന്താ ഭഗവാൻ ചോദിക്കുന്നത്? ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകസ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. അർജുനൻ ചോദിക്കാണ്, ഭഗവാൻ ചോദിക്കാണ്, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഒട്ടും യോജിച്ചതല്ല ഇതെല്ലാം. ഉപരിലോകങ്ങളിലേക്കല്ല അകീർത്തിയിലേക്കാണ് നിന്നത് നയിക്കുക. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ഇത് നിന്നെ ഉപരിലോകങ്ങളിലേക്കല്ല നിന്നത് കൊണ്ടുപോകുന്നത്, നിന്നെ അകീർത്തിയിലേക്കാണ് നിന്നെ കൊണ്ടുപോകുക. നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് യോജിച്ചതല്ല ഇതൊന്നും എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അർജുനനെ വഴക്ക് പറയാണ് ഇവിടെ. അപ്പോ ഭഗവാന്റെ ലക്ഷ്യം എന്താണ് ഇവിടെ? ഈ എന്താ പറയാ, ഭൗതിക ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചുമുള്ള ഒരു പഠനം നടത്തി എന്ത് ചെയ്യണം? ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ഭഗവാൻ ഇവിടെ അർജുനന്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആണ് അർജുനനോട് ഇങ്ങനെ ഒരു ചോദ്യം ഭഗവാൻ പറയുന്നത്, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? അർജുനന് മനസ്സിലാക്കി കൊടുക്കണം എന്താണ് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് എങ്ങനെയാണ് സാധിക്കുക, അതിന്റെ ഏത് വിധത്തിലാണ് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്, എങ്ങനെയൊക്കെ നേടാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ടാണ് ഭഗവാൻ ഇവിടെ അർജുനനെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ അതാണ് ഇവിടെ ഫസ്റ്റ് പറയുന്നത്, സാക്ഷാത്കാരം നേടുന്നതിനെ കുറിച്ച്. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് നമുക്ക് എന്ത് പറയാം? ആത്മാവിന് സാക്ഷാത്കാരം നേടാന്ന് പറയാം. ആത്മാവിന് സാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാനായിട്ട് ഒന്നുകൂടി എളുപ്പത്തിൽ പറയാം. നമ്മളെ വീട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്ത് പോയിട്ട് നിൽക്കുമ്പോ
തിരിച്ച് നമ്മുടെ വീട്ടിൽ വരുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലെ. കുറെ നാള് നമ്മളെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമില്ലേ? അതാണ് നമ്മൾ പറഞ്ഞ സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോ ആ ജീവാത്മാവ് വേറെ ഏതൊരു സ്ഥലത്തുള്ളതായിരുന്നു. താൽക്കാലികമായിട്ടാണ് എവിടേക്ക് വരുന്നത്? ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്നത്. ഇവിടെ നിന്ന് തിരിച്ച് അതിന്റെ ലോകത്തേക്ക് പോകുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? സാക്ഷാത്കാരം കിട്ടും. ഇപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിൽ പോയി നിൽക്കുന്ന പോലെ അവിടെ നിന്നിട്ട് കുറെ നാൾ നിന്നിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതേപോലെ തന്നെയാണ് ജീവാത്മാവ്. അതാണ് ജീവാത്മാവിന്റെ സാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ അത് 3 തരത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. 3 ഭാവത്തിൽ നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. കാരണം എന്തൊക്കെയാണത്? അതാണ് നമ്മളിവിടെ പറയുന്നത് ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് നമുക്ക് സാക്ഷാത്കാരം നേടുന്നത് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ബ്രഹ്മമായിട്ട് സാക്ഷാത്കരിക്കാം, പരമാത്മാവായിട്ട് ചിരിക്കാം, ഭഗവാനായിട്ട് സാക്ഷാത്കരിക്കാം. അപ്പൊ ഫസ്റ്റ് നമ്മള് ബ്രഹ്മമായിട്ട് സാക്ഷാത്കരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതായത് ആത്മാവിന് അതിന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കി അതിലേക്ക് നമ്മൾ കടക്കുക. അതാണ് സാക്ഷാത്കാരം എന്ന് പറഞ്ഞത്. അപ്പൊ ബ്രഹ്മം സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ആ ഒരു പ്രകാശം അല്ലെങ്കിൽ ആ ജ്യോതിസ്, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ഒരു പ്രകാശത്തിന് അല്ലെങ്കിൽ ആ ജ്യോതിസിൽ ലയിക്കുന്നതിനാണ് എന്ന് പറയുന്നത് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശം, വൈകുണ്ഠ ലോകങ്ങളിലെ പ്രകാശം, ആ ബ്രഹ്മജ്യോതി അതിൽ ലയിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയാനായിട്ട് സാധിക്കും. സാധാരണ രീതിയില് മായാവാദി സന്യാസികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എന്താണ്, അതായത് ഭഗവാനൊരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവര്. കാരണം അവരുടെ രീതിയിൽ ഭഗവാൻ എന്ന് പറഞ്ഞ എന്താണ്? ഒരു പ്രകാശം മാത്രമാണ്. അവര് ഭഗവാനെ കുറിച്ച് അറിയുന്നത് എങ്ങനെയാണ്? ഒരു പ്രകാശമായിട്ടാണ് പരമസത്യത്തെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവരാണ് എന്തിൽ ലയിക്കുന്നത്? ഈ ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറയുന്നത്. അവരുടെ ആരാണ് ഭഗവാൻ, എങ്ങനെയാണ് ഇരിക്കുന്നത് ഭഗവാൻ എന്ന് ചോദിച്ചാൽ അവരെന്ത് പറയും? ഒരു പ്രകാശമാണെന്ന് പറയും. രണ്ടാമത്തതാണ് പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ചതുർഭുജധാരിയായിട്ടുള്ള ശംഖചക്ര കഥാപത്മത്തോടു കൂടിയ ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ശംഖചക്ര ഗദാപത്മത്തോടു കൂടിയ ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക. അതിനെ നമ്മൾ ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയും അനേക വർഷങ്ങൾ തപസ് ചെയ്തിട്ട് ധ്യാനത്തിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? പരമാത്മാ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. അതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ അതിന് നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ പരമാത്മാവായിട്ട് ചതുർഭുജധാരിയായിട്ടുള്ള പരമാത്മാവിനെ നമുക്ക് സാക്ഷാത്കരിക്കാം. ഏത് രൂപത്തെ വേണമെങ്കിലും നമുക്ക് ധ്യാനിച്ച് സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കാം. അതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം. മൂന്നാമത്തതാണ് ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് വെച്ചാൽ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ 3 തരത്തില് നമുക്ക് സാക്ഷാത്കാരം നമ്മുടെ ഓരോരുത്തരുടെയും ലെവൽ അനുസരിച്ചോ തോതനുസരിച്ചോ ആയിരിക്കും നമുക്കത് സാധിക്കുന്നത്. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആദ്യത്തത് ബ്രഹ്മസാക്ഷാത്കാരം, പിന്നെ പരമാത്മാ സാക്ഷാത്കാരം, മൂന്നാമത്തത് ഭഗവത് സാക്ഷാത്കാരം. എന്തിനാണ് നമ്മൾ ഈ സാക്ഷാത്കാരം ചെയ്യുന്നത്? തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്, നമ്മുടെ മൂലസ്വരൂപത്തിലേക്ക് നമുക്ക് ചേരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. സാക്ഷാത്കാരം നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. 3 ഭാവത്തില് നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാം ഭഗവാന്റെ തന്നെ പല ഭാവങ്ങളാണ്. പക്ഷെ ബ്രഹ്മമായിട്ട് ചിലർ അറിയുന്നു, ചിലർ പരമാത്മാവായിട്ട് മനസ്സിലാക്കുന്നു, ചിലവര് ഭഗവാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇനി ഇതിനെ നമുക്ക് താരതമ്യപ്പെടുത്തുന്നത് സൂര്യനായിട്ടാണ്. സൂര്യനായിട്ട് നമുക്ക് ഇതിനെ താരതമ്യപ്പെടുത്തും. നമുക്ക് ഒന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണത്. അതായത് ഒന്നാമത്തത് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് സൂര്യന്റെ പ്രകാശത്തിനോടാണ് താരതമ്യപ്പെടുത്തുന്നത്. അപ്പൊ സൂര്യന്റെ പ്രകാശം എന്ന് പറഞ്ഞാല് എങ്ങനെയാണ്? സൂര്യപ്രകാശം നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്കിവിടെ നേരം വെളുത്താൽ നമുക്ക് മുകളിൽ പ്രകാശം കാണാം. പക്ഷെ നമുക്ക് സൂര്യദേവനെ കാണാൻ സാധിക്കില്ല, സൂര്യന്റെ ഉപരിതലം കാണാൻ സാധിക്കില്ല, നമുക്ക് അതൊന്നും കാണാനായിട്ട് സാധിക്കില്ല. നമുക്ക് എന്ത് മാത്രമേ അറിയുള്ളൂ? ഈ പ്രകാശം മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. അപ്പൊ സൂര്യൻ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ഒരു പ്രകാശമാണെന്ന് പറയും നമ്മള്. അതാണ് ഫസ്റ്റത്തെ ബ്രഹ്മത്തിനായിട്ട് കമ്പയർ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ പരമാത്മാവായിട്ട് കുറച്ചും കൂടി പോകുമ്പോൾ നമുക്ക് സൂര്യന്റെ എന്ത് സാധിക്കും? ഒരു സൂര്യഗോളം കാണാനായിട്ട് സാധിക്കും.
സൂര്യഗോളം കാണാൻ സാധിക്കും. അതാണ് രണ്ടാമത്തെ ആ പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത് സൂര്യഗോളം. മൂന്നാമത് പിന്നെ നമ്മൾ പോകുമ്പോഴാണ് എന്ത് കാണാ, സൂര്യദേവനെ കാണാനായിട്ട് സാധിക്കുന്നത്. സൂര്യദേവന് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ മൂന്നാമത്തത് അതാണ് നമ്മൾ പറഞ്ഞ ഭഗവത് സാക്ഷാത്കാരം. അങ്ങനെ 3 തരത്തില് നമുക്ക് സാധിക്കും. പക്ഷെ നമ്മൾ ക്ഷമയോടെ കൂടുതൽ അടുത്തടുത്ത് നമ്മൾ ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഇങ്ങനെ അടുത്തടുത്ത ഭാവങ്ങളിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുക, അപ്പോഴാണ് നമുക്ക് അതൊക്കെ സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല, ആദ്യത്തെ സാക്ഷാത്കാരത്തിൽ തന്നെ നമ്മൾ നിൽക്കും, ബ്രഹ്മസാക്ഷാത്കാരത്തിൽ തന്നെ നമ്മൾ നിൽക്കാം. പക്ഷെ നമ്മൾ 3 ചെയ്യണമെങ്കിൽ നമ്മൾ എന്താണ്, ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുമ്പോഴാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. മനസ്സിലായോ? ഇത്രയും മനസ്സിലായോ? ഞാനൊരു ഉദാഹരണം കൂടി പറഞ്ഞത്, ഇതിനേക്കാൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. നമുക്ക് ഞാനൊരു ക്ലാസ്സിൽ കേട്ടിട്ടുള്ള ഒരു ഉദാഹരണമാണത്. അതായത് ട്രെയിൻ ഉദാഹരണം എടുക്കാം നമുക്ക്, ഈ ബ്രഹ്മ പരമാത്മ ഭഗവാൻ മനസ്സിലാക്കാനായിട്ട്. ഒരു 3 കൂട്ടര് ട്രെയിൻ കാണാൻ പോയി. ആദ്യത്തെ കൂട്ടര് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോ ട്രെയിൻ ഇങ്ങനെ ദൂരെ നിന്ന് വരുന്നത് കണ്ടു. രാത്രി സമയം ട്രെയിൻ വരുന്നത് കണ്ടപ്പോ എന്താണ്, നല്ല വെളിച്ചത്തിലാണല്ലോ ട്രെയിനിന്റെ ഫ്രണ്ടിലെ വെളിച്ചം. അപ്പൊ അവര് നോക്കിയപ്പോ ദൂരെ നിന്ന് പറഞ്ഞു, അതാണ് ട്രെയിൻ. അപ്പൊ അവര് കാണുമ്പോ എന്താണ്, ഇപ്പൊ ഈ വെളിച്ചം പോലെ ഇങ്ങനെ ഭയങ്കര ലൈറ്റിലൊരു ചീറിപ്പാഞ്ഞു വരാണ് അല്ലെ, ആ ലൈറ്റ് മാത്രമാണ് അവരെ കണ്ണിലേക്ക് അടിക്കുന്നത്. അപ്പൊ അവരെ കണക്കില് ട്രെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ആ പ്രകാശാണ് അവരെ കണക്കില് ട്രെയിൻ. രണ്ടാമത്തെ കൂട്ടര് അവിടെ നിന്നപ്പോ ആ ട്രെയിൻ വന്ന് സ്റ്റേഷനിൽ നിന്നു. അപ്പൊ അവര് ട്രെയിൻ സ്റ്റേഷനിൽ നിന്നപ്പോ കണ്ടു. അപ്പൊ അവരുടെ മനസ്സിൽ എന്താണ്, കുറെ പെട്ടികൾ, ബോക്സുകൾ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്ന, ബാക്കിൽ ഇങ്ങനെ ചങ്ങല ആക്കിയിട്ട് ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്ന ഒരു ബോക്സ് ആണ് അവരുടെ കണക്കിൽ എന്ത്, ട്രെയിൻ എന്ന് പറയുന്നത്, രണ്ടാമത്തെ കൂട്ടരുടെ. മൂന്നാമത്തെ കൂട്ടരാണെങ്കിൽ ആ ട്രെയിൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റേഷനിൽ നിന്നപ്പോ അവര് അതിന്റെ ഉള്ളിൽ കയറി നോക്കിയപ്പോ അതിന്റെ ഉള്ളിൽ എടുക്കാനായിട്ട് സീറ്റ് ഉണ്ട്. അങ്ങനെ അതിന്റെ ഉള്ളിലത്തെ സൗകര്യങ്ങളൊക്കെ അവർക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പൊ മൂന്നാമത്തെ കൂട്ടരാണ് യഥാർത്ഥത്തിൽ എന്ത് കണ്ടത്, ട്രെയിൻ കണ്ടത്. ബാക്കി ഫസ്റ്റത്തെ കൂട്ടരുടെ മനസ്സിൽ ട്രെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു പ്രകാശം മാത്രമാണ്. രണ്ടാമത്തെ കൂട്ടർ ആ ട്രെയിനിന്റെ പുറം ഭാഗം മാത്രമേ അവര് കണ്ടിട്ടുള്ളൂ. മൂന്നാമത്തെ കൂട്ടരാണ് യഥാർത്ഥത്തിൽ ട്രെയിൻ എന്താണെന്ന് കണ്ടവര്. അപ്പൊ മനസ്സിലായോ ഒന്നുകൂടിയും? മനസ്സിലായി. അതാണ് ഇതില്. അപ്പൊ നമുക്ക് സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും നമുക്ക് സാക്ഷാത്കരിക്കാം. ഇതില് ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ്. ഭഗവത് സാക്ഷാത്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുക. അത് ഭയങ്കര എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന പറയുന്നത്. കാരണം ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭഗവത് സാക്ഷാത്കാരം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി ഒരു നിർവചനം നൽകിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം എന്താണ്, ഭഗവത് സാക്ഷാത്കാരമാണ്. അപ്പൊ ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന ഒരു നിർവചനമാണ് സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നത് ആരാണോ അവരെ നമുക്ക് എന്ത് പറയാം, ഭഗവാൻ എന്ന് പറയാം. കുറെ സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം ഇതെല്ലാം ഉൾക്കൊള്ളുന്നവരാണ് ആര്, ഭഗവാൻ എന്ന് പറയുന്നത്. ഈ 6 കാര്യങ്ങൾ, സൗന്ദര്യം ഉണ്ടായിരിക്കും, സമ്പത്ത് ഉണ്ടായിരിക്കും, കീർത്തി ഉണ്ടാക്കും, ശക്തി, ജ്ഞാനം, വൈരാഗ്യം ഇതെല്ലാതും ഉണ്ടെങ്കിൽ നമുക്ക് അവരെ ഭഗവാൻ എന്ന് പറയും. ഇപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഗുണങ്ങൾ അല്ലെങ്കിൽ 2 ഗുണങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ഈ 6 ഗുണങ്ങളും തികഞ്ഞിട്ടുള്ളത് ആര് മാത്രമേ ഉണ്ടാവുള്ളൂ, ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിന് ഭഗവാന് തുല്യനായിട്ടോ ഭഗവാൻ അതീതനായിട്ടോ ആരും തന്നെ ഇല്ല. ഇപ്പൊ സൗന്ദര്യം, സമ്പത്തും എല്ലാത്തിന്റെ എക്സ്ട്രീം ആയിരിക്കും ആർക്ക്, ഭഗവാൻ ഉണ്ടാകുന്നത്. അപ്പൊ ഭഗവാന്റെ തുല്യനായിട്ട് അല്ലെങ്കിൽ ഭഗവാന് അതീതനായിട്ട് ആരുമില്ല. ഇപ്പൊ മറ്റുള്ളവരിൽ നിന്നാണ് ചിലപ്പോ കുറെ സൗന്ദര്യം ഉള്ളവരുണ്ടാവും, സമ്പത്തുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ സമ്പത്തും സൗന്ദര്യം ഉണ്ടാവും, അല്ലെങ്കിൽ കീർത്തി സമ്പത്തും ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം കൂടി ഒരുമിച്ച് ഭഗവാനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവരെ നമുക്ക് എന്ത് പറയാം, ഭഗവാൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനമാണ് ഭഗവാൻ എന്ന വാക്കിന്. അപ്പൊ അർജുനൻ എന്താണ് ഇവിടെ യുദ്ധം ചെയ്യാതിരുന്നപ്പോ ഭഗവാൻ ഇവിടെ വഴക്ക് പറയായിരുന്നു അല്ലെ. അങ്ങനെയാണ് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് പറയുന്നതും. അപ്പൊ അങ്ങനെ ഭഗവാൻ എന്താണൊക്കെ ഭഗവാന്റെ സാക്ഷാത്കാരവും പരമാത്മ സാക്ഷാത്കാരത്തെ കുറിച്ചും പിന്നെ ബ്രഹ്മ സാക്ഷാത്കാരത്തെ കുറിച്ചൊക്കെ പറയുന്നത്. അപ്പൊ ഇവിടെ
അർജുനന് ഭഗവാൻ വഴക്ക് പറയാണ് ഇവിടെ. കാരണം നീ എന്തൊരു അടത്തമില്ലാത്ത പ്രവൃത്തിയാണ് നീ ചെയ്യുന്നത്, നിനക്ക് യോജിച്ചതല്ലതൊന്നും. ശത്രുക്കളെ നിഗ്രഹിക്കുന്നതിന് കഴിവുള്ള നീ എന്ത് ചെയ്യണം, എഴുന്നേറ്റ് യുദ്ധം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ ഇവിടെ അർജുനന് വഴക്ക് പറയാണ്. അപ്പൊ അർജുനൻ എന്താ പറയണത്, എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്താണ് മനസ്സിലാകുന്നില്ല, അവരെ ജയിക്കുന്നതാണോ അവരെ തോൽപ്പിക്കപ്പെടുന്നതാണോ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് എനിക്ക് യുദ്ധം എന്റെ മുന്നിൽ വന്ന് നിൽക്കാണ്, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് അർജുനൻ പറയാണ്, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കാനായിട്ട് അർജുനൻ പറയാണ് ഇവിടെ. കർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമിതാം ധർമ്മ സമ്മൂഢചേതഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണം. ഹരേ കൃഷ്ണ. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും മനസ്സിലാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലോ. അപ്പൊ ഞാനിപ്പോ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലോ. അപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് അങ്ങ് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി എനിക്ക് ഉപദേശം തന്നാലും എന്നാണ് ഇവിടെ ആര് പറയുന്നത്, അർജുനൻ ഭഗവാനോട് പറഞ്ഞു. അപ്പൊ ഭഗവാൻ വഴക്ക് പറഞ്ഞപ്പോ അർജുനൻ എന്ത് ചെയ്തു, അർജുനൻ പറഞ്ഞു എനിക്കൊന്നും അറിയുന്നില്ല ചെയ്യാനായിട്ട്, അപ്പൊ എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റണെന്നുള്ളത് അങ്ങ് പറഞ്ഞതായോ, കാരണം ഈ ചീത്ത കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് അങ്ങോട്ട് സറണ്ടർ ആയി. അത് ഏറ്റെടുത്ത കാര്യം കഴിഞ്ഞില്ല, ആ കുറ്റം അങ്ങോട്ട് ഏറ്റെടുത്തു. എനിക്ക് പറ്റുന്നില്ല, എനിക്ക് അറിയുന്നില്ല, അപ്പൊ എനിക്ക് വേണ്ടത്, എനിക്ക് യോജിച്ചത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തന്നോളൂ എന്ന് പറഞ്ഞ് അർജുനൻ ഭഗവാന്റെ മുന്നിൽ അങ്ങോട്ട് കീഴടങ്ങി. അർജുനൻ കണ്ടില്ലേ, കാലും മടക്കി തൊഴുതു നിന്ന് പറയാണ്, എന്നെ അങ്ങയുടെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം, എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തന്നാലോ, കാരണം ഈ വഴക്ക് കേൾക്കുന്നതിന് നല്ലതല്ലേ, അപ്പൊ ഇങ്ങനെ ഭഗവാൻ ഏറ്റെടുത്തോളല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് അർജുനൻ ഭഗവാന്റെ ശിഷ്യനായിട്ട് സ്വീകരിക്കാനായിട്ട് ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ ഇപ്പൊ ആരായിട്ട് മാറി, അർജുനന്റെ ഗുരുവായിട്ട് മാറി അല്ലെ. അപ്പൊ ഒരു ഗുരുവിന്റെ ഗാംഭീര്യത്തോടെ അർജുനൻ ഇനി ഭഗവാൻ ഉപദേശങ്ങൾ കൊടുക്കാനായിട്ട് തുടങ്ങാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്, ആദ്യം പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ ആരാണെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ആരാണ് എന്നുള്ളതാണ് ഭഗവാൻ ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. എന്താ പറയുന്നത് ഇവിടെ, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇപ്പോ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്ന പോലെ നമ്മുടെ ശരീരത്തിൽ ആത്മാവ് ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ശരീരത്തിന് എന്ത് സംഭവിക്കും, പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. നമ്മൾ ജനിക്കും, ബാല്യം, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിന് സംഭവിക്കും. അപ്പോഴും ആത്മാവ് എവിടെ തന്നെയുണ്ട്, ആ ശരീരത്തിൽ തന്നെയുണ്ട്. അങ്ങനെ മരണശേഷം എന്ത് ചെയ്യും, ആ ശരീരം വാർദ്ധക്യമൊക്കെ വന്ന് നമുക്കത് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ഈ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകും. കാരണം ഈ ശരീരം ഉപയോഗിക്കാൻ ആർക്ക് പറ്റുന്നില്ല, ആത്മാവിന് പറ്റുന്നില്ല. അപ്പൊ വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. സമചിത്തനായി കഴിഞ്ഞാല് ആ വ്യക്തിക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ട്. അതായത് യഥാർത്ഥത്തിൽ യഥാസ്ഥിതി മനസ്സിലായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇതിനെ കുറിച്ച് യാതൊരു പേടിയും ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം എന്ത്, ഈ ആത്മാവ്. ഹരേ കൃഷ്ണ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? കേൾക്കുന്നുണ്ട്. ഓക്കെ. ശരീരസ്ഥനായ ആത്മാവ്, ഈ ആത്മാവ് എന്താണ്, ഈ ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ശരീരത്തിൽ ഈ ആത്മാവ് ഇരിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ എന്ത് സംഭവിക്കുന്നത്, മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ശരീരത്തിൽ ആത്മാവില്ലെങ്കിൽ അവിടെ നമുക്ക് എന്ത് സംഭവിക്കില്ല, മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ആ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയാൽ നമ്മൾ അതിന് എന്തെന്ന് പറയും, ശരീരത്തിൽ ആത്മാവ് പോയി കഴിഞ്ഞാൽ നമ്മൾ ജഡം എന്ന് പറയും. ജഡം എന്ന് പറയും.
അതിന് നമ്മൾ എന്താ പറയാ, വേറൊരു പേര് പറയുമല്ലോ, ആത്മാവ് പോയി കഴിഞ്ഞാൽ ശവം. മരണം എന്ന് പറയും. മരണം അല്ലേ? നമ്മളെ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ എന്തില്ല, മരണായി. അപ്പൊ നമ്മൾ അതിന്റെ പേരെന്താ പറയാ, നമ്മൾ ഇതിനെ ജഡം എന്ന് പറയും, അല്ലെങ്കിൽ ശവം എന്ന് പറയുന്നു അല്ലെ? അപ്പൊ നമ്മുടെ പേര് നമ്മൾ അവിടെ പറയുന്നുണ്ട് പിന്നെ ഇല്ല. അപ്പൊ നമുക്ക് പിന്നെ ആ ശരീരം ആ പേരും ഒക്കെ കഴിഞ്ഞു അതോടുകൂടി, അല്ലേ? ആണോ? അതെ. അപ്പൊ ബോഡി എന്ന് പറയാം. അതുവരെ നമ്മൾ എന്ത് പറയുമായിരുന്നു, നമ്മുടെ പേര് പറയും. നമ്മളെ പേര് പറയും. ആത്മാവ് പോയി കഴിഞ്ഞാ അപ്പൊ എന്തായി, അത് ജഡായി. അപ്പൊ ആ ശരീരത്തിന് അവിടെ വല്ല സ്ഥാനം ഉണ്ടോ ശരിക്കും? ഇല്ല. അപ്പൊ നമ്മൾ ആരാണ് ശരിക്കും, ആത്മാവാണോ ശരീരമാണോ? ശരീരം. രണ്ടും ചേർന്നത്. രണ്ടും ചേർന്നത്. അതെങ്ങനെ രണ്ടും ചേർന്നാണെന്ന് പറയാമോ? നമ്മുടെ ഉള്ളിൽ നമ്മള് പറയുമ്പോ നമുക്ക് ഇപ്പൊ ഒരു ശരീരമുണ്ട്, ആ ശരീരത്തിനകത്ത് ആത്മാവും കൂടി ചേർന്നപ്പോ രണ്ടുമായി. ആ ആത്മാവ് ശരീരത്തിനെ മൂവ് ചെയ്യാൻ വിടുന്നു. ഐ മീൻ ആ ആത്മാവ് ശരീരത്തിനെ എല്ലാ തരത്തിലും വർക്ക് ചെയ്തിട്ട് കൺട്രോൾ ചെയ്യുന്നു, ഐ മീൻ ജീവിപ്പിക്കുന്നു. അസുഖം മാതാജി ഒന്ന് പറഞ്ഞു, ദീപ മാതാജി പറഞ്ഞു. അല്ല, ഞാൻ എന്റെ ഒരു കൺസെപ്റ്റ് എന്ന് മനസ്സിലാക്കിയെടുത്തോളം രണ്ടും ചേർന്ന് പറയാൻ കാരണം ശരീരത്തിനകത്ത് ആത്മാവുണ്ടെങ്കിൽ മാത്രമേ ശരീരത്തിൽ നിലനിൽപ്പുള്ളൂ, അല്ലെങ്കിൽ ജഡമായി മാറൂലേ, പിന്നെ അതിനൊന്നും ചെയ്യാൻ പറ്റൂല, മൂവ് ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പം രണ്ടും കൂടി ആത്മാവും കൂടി ചേർന്നാൽ മാത്രമേ നമ്മളിപ്പോ ബൾബ് ഇട്ടാല് സ്വിച്ച് ഇട്ടാൽ മാത്രം ബൾബ് കത്തണമെങ്കിൽ ഇലക്ട്രിസിറ്റി വേണം. അപ്പൊ ഇലക്ട്രിസിറ്റി കൊണ്ട് ബൾബ് കത്തുന്ന പോലെ രണ്ടും വേണ്ടേ, ഇലക്ട്രിസിറ്റി മാത്രം പോരല്ലോ, ബൾബും വേണ്ടേ. അപ്പൊ അതുപോലെ തന്നെ ശരീരത്തിന് ആത്മാവിന് വർക്ക് ചെയ്യണമെങ്കിൽ ബോഡി വേണം, ശരീരം വേണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ രണ്ടും വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആരാണ്? എന്റെ ചോദ്യം അതാണ്. നമ്മൾ ശരീരമാണോ ആത്മാവാണോ? ജീവാത്മാവ്. നമ്മള് പറയുമ്പോ നമ്മള് ജീവാത്മാവ് എന്ന് പറയും. നമ്മുടെ ജീവാത്മാവ്. ജീവാത്മാവ്. നമ്മളൊക്കെ എനിക്ക് ബിഗിനിങ് അല്ല, അപ്പൊ നമ്മള് പറയുമ്പോ ഞാൻ രണ്ടും ചേർന്ന് പറയുന്നു. അത്രയും അതിലേക്ക് ചിന്തിക്കാനായിട്ടില്ല. അതായത് നമ്മള് ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. കാരണം നമ്മൾ ആത്മാവാണെന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ഈ ശരീരം വിട്ടു. ഈ ശരീരം ആത്മാവ് വിട്ടു കഴിഞ്ഞാല് ഈ ആത്മാവ് പിന്നെ എന്താ പോണത്? മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പോകാണ് ചെയ്യണത്, അല്ലേ? അപ്പൊ സ്ഥിരമായിട്ട് നിൽക്കുന്നത് എന്ത് മാത്രാണ്? ആത്മാവ് മാത്രാണ്. ശരീരം മാറിക്കൊണ്ടേയിരിക്കും. ശരീരമാണെങ്കിൽ എന്ത് സംഭവിക്കുകയാണ്? അവിടെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്, അല്ലെ? അതായത് നമ്മള് ഇതിലൊരു ഉദാഹരണം പറയുന്നുണ്ട്, ഉപമ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. നമുക്ക് അപ്പൊ അതും കൂടി കഴിയുമ്പോൾ ക്ലിയർ ആക്കാം. അത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. അപ്പൊ സമചിത്തനായ ഒരാൾക്ക് അതിനെ കുറിച്ച് പരിഭ്രമം ഉണ്ടാവില്ല. കാരണം അയാൾക്കറിയാം ഇത് ഇങ്ങനെയാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് അവിടെ എന്തുണ്ടാവില്ല? സംഭ്രമമായ വ്യക്തിക്ക് ഉണ്ടാവില്ല. അറിയാത്തവർക്കാണ് ഇതിനെ കുറിച്ച് പേടിയുള്ളത്. കാരണം ഈ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നത് എപ്പോ മാത്രാണ്? ആത്മാവ് ഉണ്ടെങ്കിൽ മാത്രാണ്. ഇല്ലെങ്കിൽ ആ ശരീരത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഈ ശരീരം ഇല്ലെങ്കിൽ ഈ ആത്മാവിന് വേറൊരു ശരീരത്തിലേക്ക് പോകാനായിട്ട് ആത്മാവിന് സാധിക്കും. പക്ഷെ ഈ ശരീരത്തിന് ആത്മാവ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ ശരീരത്തിന് ഇപ്പൊ ഒരു ശൈശവത്തിൽ ജന്മം കിട്ടി, ശൈശവം കഴിഞ്ഞു, ബാല്യം കഴിഞ്ഞു, കൗമാരം കഴിഞ്ഞു, യൗവനം കഴിഞ്ഞു, വാർദ്ധക്യം വരുന്നത് അവിടെ എന്തുണ്ടെങ്കിലാണ്? ആത്മാവുണ്ടെങ്കിലാ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ആ ശരീരത്തിന് ഒന്നുമില്ല, അല്ലെ? പക്ഷെ ഈ ശരീരം ഉപയോഗിക്കാൻ പറ്റാതാവുമ്പോ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകും. അപ്പൊ സ്ഥിരമായിട്ടുള്ളത് എന്ത് മാത്രമാണ് അവിടെ നിലനിൽക്കുന്നത്? ആത്മാവ് മാത്രമാണ് നിലനിൽക്കുന്നത്. അപ്പൊ ഈ ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ഒരു അംശമാണ്. അത് സ്ഥിരമായിട്ടുള്ളതാണ്.
പക്ഷെ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ശരീരം നശിക്കാനുള്ളതാണ്. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. എന്താണ്? അഗ്നി, ജലം, വായു, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ 5 കാര്യങ്ങൾ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. അത് ഈ ഭൗതിക ലോകത്തിൽ, ഈ ഭൂമിയിൽ തന്നെ നശിച്ചു പോവാനുള്ളതാണ് നമ്മുടെ ഈ ശരീരം. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നമ്മൾ നിർമ്മിച്ച ഈ ശരീരം. പക്ഷെ ആത്മാവിന് എന്തില്ല? ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അത് ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു, നമ്മളിപ്പോ ശൈശവം വന്നു, ബാല്യം വന്നു, യൗവനം വന്നു, കൗമാരം വന്നു, വാർദ്ധക്യം വന്നു. അതിലുണ്ടെങ്കിലും ഈ ആത്മാവ് എന്താണ്? ഈ ശരീരത്തിൽ തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞിട്ട് വാർദ്ധക്യം വന്ന് ഈ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കും. നമ്മളെ ഈ ശരീരത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോഴും ആത്മാവ് ആ ശരീരത്തിൽ തന്നെ ഉണ്ടാകും. എന്നിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മാവ് അതുവരെ ആ ശരീരത്തിൽ ഉണ്ടാകും. ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ആ ശരീരത്തിന് അടുത്ത ശരീരത്തിലേക്ക് ആര് പോകുന്നത്? ആത്മാവ് പോകുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? അപ്പൊ ഈ ഒരു ആത്മാവിന് പ്രവർത്തിക്കാൻ എന്താവശ്യമാണ്? അവിടെ ഒരു ശരീരം ആവശ്യമാണ്. ആ ശരീരം ഉണ്ടെങ്കിലാണ് ആത്മാവിന് അവിടെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ ഉദാഹരണം, ഒരു കാറ് നമുക്ക് തന്നെ കിട്ടിയിട്ട് കാര്യമില്ല. അത് ഓടിക്കാൻ അറിയുന്നൊരു ഡ്രൈവറും കൂടി വേണം, എന്നാലേ കാറ് പോകുള്ളൂ. അപ്പൊ അതേപോലെ തന്നെയാണ് ആത്മാവിന് എന്ത് വേണം? ഒരു ശരീരം കൂടി വേണം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാ ജീവാത്മാക്കളും അങ്ങനത്തെയാണ്. എല്ലാവരും ശൈശവം വന്നു, ബാല്യം വന്നു, കൗമാരം വന്നു, യൗവനം വന്നു, വാർദ്ധക്യം വന്നു. ഈ സ്റ്റേജസിൽ കൂടെയാണ് എല്ലാ ജീവാത്മാക്കളും കടന്നു പോകുന്നത്. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും എന്തുണ്ട്? ഇതേപോലെ തന്നെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരിലും എന്തുണ്ട്? ആത്മാവുണ്ട്. ഈ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കും, പക്ഷെ ആത്മാവിന് മാറ്റം സംഭവിക്കുന്നില്ല. അത് ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അടുത്ത ശരീരത്തിലേക്ക് പോകും. അത് മനുഷ്യനാവാം, മൃഗമാവാം, ഏതെങ്കിലും ശരീരത്തിലേക്ക് പോകും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച്. പക്ഷെ എന്ത് സംഭവിച്ചിരിക്കും? ആത്മാവുള്ളിടത്തോളം കാലം ഈ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും. ആത്മാവ് ഇല്ലാതെ വരുമ്പോ ആ ശരീരം എന്തായിട്ട് മാറാണത്? നശിച്ചു പോയി. അപ്പൊ ആത്മാവ് ഈ ശരീരം നശിച്ചു പോകുമ്പോ അടുത്ത ശരീരത്തിലേക്ക് പോകാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് ഒന്നുകൂടി പറയാണ്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഈ ഒരു കൂടും അതിൽ കിടക്കുന്ന പക്ഷി നമ്മളെ ആത്മാവാണെങ്കിൽ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ശരീരത്തെയാണ് നമ്മൾ മിനുക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് വേണ്ട കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ ശരീരത്തിന് പോഷണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കും. നമുക്ക് എന്തൊക്കെ ശരീരത്തിന് നല്ലതാക്കാനുണ്ടോ, നമുക്ക് പാർലറിൽ പോകാം, നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും ബോഡി പിടിപ്പിക്കാനായിട്ട്, അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ആത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. ശരീരത്തിലിരിക്കുന്ന ആത്മാവിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. ആത്മാവിന് ഭക്ഷണം ഇല്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ലാസ്റ്റ് ആത്മാവ് എന്ത് സംഭവിക്കും? അത് ഇതേപോലെ തളർന്നിരിക്കുന്ന കാണില്ല. അതായത് ആത്മാവിന് അതിന് സാക്ഷാത്കാരം നേടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ശരീരത്തിനല്ല നമ്മൾ നോക്കേണ്ടത്, ആത്മാവിനെയാണ് നമ്മൾ നോക്കേണ്ടത്. ആത്മാവിന് കൊടുക്കേണ്ട ഭക്ഷണം എന്താണ്? ആത്മാവിനെ സാക്ഷാത്കാരം നേടാൻ സഹായിക്കുക എന്നുള്ളതാണ് നമുക്ക് ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. നമുക്ക് എന്താണ് ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം? സാക്ഷാത്കാരം നേടാനായിട്ട് സഹായിക്കുക. നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ സാക്ഷാത്കാരം നേടാൻ സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ മനുഷ്യ ശരീരം കൊണ്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ആത്മാവിന് സാക്ഷാത്കാരം നേടാൻ കിട്ടാണ്ടാകുമ്പോ വീണ്ടും അതിങ്ങനെ നമ്മുടെ ശരീരം വിട്ടു അടുത്ത ശരീരത്തിൽ പോയി അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും അല്ലെ. നമ്മുടെ ശരീരം മനുഷ്യൻ ജന്മത്തിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ശരീരത്തെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മള് ഇപ്പൊ ചെറിയൊരു പ്രായത്തിൽ സൈക്കിൾ ചവിട്ടേണ്ട സമയമാകുമ്പോ ട്രൈസൈക്കിൾ മേടിച്ച് നമ്മൾ അത് ചവിട്ടും. അത് കഴിഞ്ഞ് കുറച്ചും കൂടി വലുതാകുമ്പോൾ നമ്മൾ ഈ മറ്റേ വലിയ സൈക്കിൾ മേടിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 വീലർ മേടിക്കും, കാറ് മേടിക്കും. ശരീരത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമ്മൾ അതിന് ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ ഒരിക്കൽ പോലും നമ്മൾ അതിന്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. ആത്മാവിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യുന്നേ ഇല്ല. അതാണ് നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ. അപ്പോ ഈ പറഞ്ഞ രീതിയിൽ എന്ത് മാറ്റം വന്നുകൊണ്ടിരിക്കും? ശരീരത്തിന് മാറ്റങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യത്തിലൂടെ കടന്നുപോയി ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ജീവാത്മാവ് അടുത്ത ശരീരത്തിൽ പ്രവേശിക്കും. വീണ്ടും അവിടെയും ഇതുപോലെ തന്നെ ശൈശവം, ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യത്തിലൂടെ കടന്നു പോകും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കാണ് ചെയ്യുന്നത്.
അപ്പോ ഇത് മനുഷ്യരിൽ മാത്രമല്ല എല്ലാവരിലും അങ്ങനെ തന്നെയാണ്. 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. ആകെ 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. എല്ലാ ജീവാത്മാക്കളിലും ഇത് തന്നെ നടക്കുന്നത്. മനുഷ്യനായാലും മൃഗമായാലും പക്ഷികളായാലും വൃക്ഷങ്ങളായാലും സസ്യങ്ങള്, വെള്ളത്തിൽ ജീവിക്കുന്നത്, പിന്നെ കരയിൽ ജീവിക്കുന്നത്, ഇഴജന്തുക്കള്, എല്ലാതും ഏതിൽ വന്നാലും എല്ലാത്തിലും എന്തുണ്ട്? ആത്മാവുണ്ട്, ജീവാത്മാവുണ്ട്. അപ്പൊ എല്ലാത്തിലും ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്താ സംഭവിക്കുന്നത്? ഈ ശരീരം നശിച്ചു പോകും. ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആ ജീവാത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോയിക്കൊണ്ട്, അത് മനുഷ്യനായാലും മൃഗമായാലും ആരായാലും അതേപോലെ തന്നെയാണ്. ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആ ജീവാത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകും. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. 84 ലക്ഷം ജീവാത്മാക്കളില് ഏതില് വേണമെങ്കിലും വന്ന് നമ്മൾ ജന്മം എടുക്കാം. അത് മനുഷ്യൻ തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ, പ്രവൃത്തിയുടെ അടിസ്ഥാനമാണ് ഇതൊക്കെ നടക്കുന്നത്. ഇപ്പൊ ഏതിലായാലും നമുക്ക് എന്ത് സംഭവിക്കും? ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അത് മാറ്റി അടുത്ത ശരീരത്തിലേക്ക് ജീവാത്മാവ് പോകും. അടുത്തത്, അപ്പൊ ഇത് എന്തിനാണ് ഭഗവാൻ ഇത്രയും പറഞ്ഞു കൊടുത്തത്? അർജുനൻ ആദ്യം പറഞ്ഞ കാരണം എന്തായിരുന്നു? യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ ആദ്യം പറഞ്ഞ കാരണം എന്തായിരുന്നു? മൃദുല ഹൃദയത്വം അല്ലെ? അർജുനൻ ആദ്യം പറഞ്ഞ കാരണം, അതായത് അർജുനന് യുദ്ധം ചെയ്യാനായിട്ട് പ്രയാസം, അവരൊക്കെ വധിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള ഭയം. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. കാരണം എന്താണ്? നാം ശരീരമല്ല, ആത്മാവാണ്. അപ്പൊ നീ വധിക്കുന്നത് എന്തിനാണ്? ആ ശരീരത്തിന് മാത്രമാണ് നീ വധിക്കുന്നത്. ആത്മാവിനെ നിനക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇനി അടുത്തത് എന്താ പറയേണ്ടത് ഭഗവാൻ? മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സാംസിദിശ്വസ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അതുണ്ടാകുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. കൂടെ ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇപ്പൊ രണ്ടാമത്തെ അർജുനൻ പറഞ്ഞ കാരണം ഭൗതികമായ സുഖാനുഭവങ്ങളാണ്, ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങൾ. ഇവിടെ ഭഗവാൻ പറയുന്നത് ഈ സുഖവും ദുഃഖം എന്ന് പറയുന്നത് എങ്ങനെയാണ്? വേനൽക്കാലവും മഞ്ഞുകാലം വന്നു പോകുന്നത് പോലെയാണ്. അത് ഉണ്ടാകുന്നത്, അത് ക്ഷണികമായിട്ടുള്ളതാണ്, അധികം സമയം ഉണ്ടാകുന്നതല്ല. ചിലപ്പോ നമുക്ക് സുഖം വരും, അത് കഴിഞ്ഞാൽ നമുക്ക് ദുഃഖം വരും, പിന്നെ സുഖം വരും, പിന്നെ ദുഃഖം വരും. പക്ഷെ സുഖം മാത്രമായിട്ടോ ദുഃഖം മാത്രമായിട്ടോ ആർക്കും ഉണ്ടാവില്ല. അത് മഞ്ഞുകാലം വേനൽക്കാലം മാറി വരുന്ന പോലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇത് ഉണ്ടാകുന്നതാണെങ്കിലോ നമ്മുടെ ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അതായത് നമ്മൾ എങ്ങനെയാണോ അതിനെ കാണുന്നത് അതനുസരിച്ചാണ് നമുക്ക് സുഖം ദുഃഖം വരുന്നത്. ചിലപ്പോ എനിക്കുണ്ടാവുന്ന സുഖം വേറൊരാളുടെ ദുഃഖമായിരിക്കാം, അവരുടെ സുഖം എന്റെ ദുഃഖമായിരിക്കാം. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ അനുഭൂതി, ഇന്ദ്രിയ അനുഭൂതി അനുസരിച്ചാണ് ഈ സുഖവും ദുഃഖവും ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ സുഖവും ദുഃഖം എന്ന് പറയുന്നത് നമ്മുടെ കാഴ്ചപ്പാടാണ്, നമ്മുടെ ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ സഹിക്കാൻ പഠിക്കണം. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് അതാണ്, സുഖ ദുഃഖങ്ങൾ അല്ലെ, ഭൗതിക സുഖാനുഭവങ്ങൾ. അപ്പൊ അത് ഈ സുഖവും ദുഃഖവും എന്ന് പറയുന്നത് മാറി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഇതിനെ സഹിക്കാൻ പഠിക്കണം. ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെ? വൃക്ഷത്തെ പോലെ നമ്മള് സഹിഷ്ണുതയുള്ളവരായിരിക്കണം. അതായത് ഒരു വൃക്ഷം മഴക്കാലായാലും വേനൽക്കാലായാലും മഞ്ഞുകാലായാലും ഒരു വൃക്ഷത്തെ എങ്ങനെയാണ്? ചില സമയത്ത് നിറയെ ഇലകളായിരിക്കും, ചില സമയത്ത് അത് ഉണങ്ങി നിൽക്കുന്ന പോലെയായിരിക്കും, ചിലപ്പോ ഇലകൾ കൊഴിഞ്ഞിരിക്കുന്ന അവസ്ഥയായിരിക്കും. പക്ഷെ ആ വൃക്ഷം എപ്പോഴും എങ്ങനെയാണ്? ഒന്നും എനക്കില്ലാതെ അതേപോലെ തന്നെ അവിടെ വൃക്ഷം നിൽക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് എന്ത് വേണം? നമ്മള് സഹിക്കാനായിട്ട് പഠിക്കണം എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ നമ്മൾ എന്ത് വേണം? സഹിക്കാൻ നമ്മൾ പഠിക്കണം എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഇനി ആത്മാവിനെ കുറിച്ച് ഭഗവാൻ വീണ്ടും പറഞ്ഞു കൊടുക്കാണ്. നജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ നാഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നുമില്ല.
ഈ ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാകുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുന്നു, അതിന് മരണമില്ല. അപ്പൊ ആത്മാവ് എങ്ങനെയാണ്? ആത്മാവ് എങ്ങനെയാണ്? ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. ആത്മാവിന് ജനനവും ഇല്ല, മരണവും ഇല്ല. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുന്നുമില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അത് അജനാണ്. അജൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും അത് അജനാണ്. അജെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ജനനമില്ലാത്തവനാണ്, നിത്യനാണ്, ശാശ്വതമായിട്ട് ഉള്ളതാണ്, നിത്യമായിട്ടുള്ളതാണ്, ശാശ്വതനാണ്, എപ്പോഴും സ്ഥിരമായിട്ടുണ്ട്. പിന്നെ പ്രാചീനനുമാണ്, പണ്ടേ ഉള്ളതാണ്. അത് എന്ത്? ആത്മാവ്. അതിനൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ജനന മരണങ്ങളൊന്നുമില്ല. ശരീരം നശിക്കുന്നു, പക്ഷെ ആത്മാവിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ചുപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ എപ്രകാരമാണ് ദേഹി എന്ന് വെച്ചാൽ ആത്മാവ് പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നത്? നമ്മൾ പഴയ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയത് എടുത്ത് അണിയുന്നത് പോലെയാണ്. പഴയ ഡ്രസ്സ് എടുത്ത് മാറ്റി പുതിയതെടുത്ത് അണിയുന്നത് പോലെയാണ് ദേഹി. ദേഹി എന്ന് വെച്ചാല് ആത്മാവ് എന്ത് ചെയ്യുന്നത്? ശരീരം സ്വീകരിക്കുന്നത്. അപ്പൊ ആത്മാവ് പുതിയ ശരീരം സ്വീകരിക്കുന്നതിന് എന്താ പറയണത്? എത്ര സിമ്പിൾ ആയിട്ടാ പറയണത്? പഴയ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയതെടുത്ത് അണിയുന്നത് പോലെ. അതേപോലെയാണ് ആത്മാവ് ഒരു ശരീരം മാറ്റിയിട്ട് അടുത്ത ശരീരം സ്വീകരിക്കുന്നത്. അത്ര സിമ്പിൾ ആയിട്ടാണ് ആത്മാവ് ചെയ്യുന്നത്. നമ്മൾ അതിനെ പറയുന്ന പേരാണ് മരണം, അല്ലെ? ഒരു ശരീരത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? മരണം, മരിച്ചു എന്ന് പറയും. ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകും. അപ്പൊ അതിന് ഇവിടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന എക്സാമ്പിൾ എങ്ങനെയാണ്? പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുത്ത് അണിയുന്ന പോലെ. ഇപ്പൊ കേടായിട്ടുള്ളത് അല്ലെങ്കിൽ കറ പിടിച്ച ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ ആ ഡ്രസ്സ് മാറിയിട്ട് പുതിയ ഉടുപ്പ് എടുത്തിടുമ്പോ നമ്മള് രൂപത്തില് പുതിയൊരു ഡ്രസ്സൊക്കെ ഇടുമ്പോ വേറൊരു ഇതിൽ തോന്നും നമുക്ക്, അല്ലെ? അതേപോലെയാണ് ജീവാത്മാവ് എന്ത് ചെയ്യണത്? ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാണ്ടാവുമ്പോ വേറൊരു ശരീരം സ്വീകരിക്കുന്നത്. പഴയ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുത്ത് അണിയുന്നത് പോലെ. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലദയന്തോപ്യോ നാശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. ഇനി ആത്മാവിന്റെ പ്രത്യേകത പറയാണ്, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിന് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനും അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ പറ്റില്ല, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാനോ കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ, ഇതൊന്നും ചെയ്യാൻ നമുക്ക് എന്ത് സാധിക്കില്ല? ആത്മാവിനെ സാധിക്കില്ല. പക്ഷെ ശരീരത്തിന് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും, ആത്മാവിനെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. വെള്ളം കൊണ്ട് നനയ്ക്കാനോ അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാനോ ഒന്നും നമുക്ക് ആത്മാവിനെ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി ഭഗവാൻ പറയുന്നതാണ്, ജാതസ്യാഹി ധ്രുവോർ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദാ പരിഹാര്യർത്ഥേ നത്വം ശോചിതും അർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ടതില്ല. അതായത് ജനിച്ചു കഴിഞ്ഞാൽ മരിക്കാന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കാന്നുള്ളതും എന്താണ്? പ്രകൃതി നിയമമാണത്. അത് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതിനാൽ അതുകൊണ്ട് നിനക്ക് നിന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നിനക്ക് വിഷമിക്കേണ്ടതില്ല. അപ്പൊ ജനിച്ചാ മരിച്ചാ ജനിക്കുക എന്നുള്ളത് നടക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മുടെ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാണ് അതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ നീ ക്ഷത്രിയനായതുകൊണ്ട് നിന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നീ നിന്റെ കർത്തവ്യ നിർവഹണത്തെ പറ്റി നിനക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നീ യുദ്ധം ചെയ്തോളൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. നീ ഇപ്പൊ ഇവിടെ ചിന്തിക്കുന്ന എന്താ പോലെയാണെന്ന് പറയാണ്? മുങ്ങി പോകാൻ പോകുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുന്ന പോലെയാണ് നീ ഇവിടെ. 27 മാതാജി. മുങ്ങി പോകാൻ ബുക്കിൽ നോക്കണ്ട മാതാജി. ഇപ്പൊ ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ക്ലാസ് ഫോളോ ചെയ്യാൻ പറ്റില്ല കേട്ടോ.
എവിടെ എന്ന് പറഞ്ഞാൽ മുങ്ങി പോകുന്ന വെള്ളത്തിൽ മുങ്ങി പോകുന്ന ഒരാളുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുക. അതേപോലെയാണ് നീ ഇപ്പൊ പറയുന്നത്. കാരണം നീ എന്താ പറയണത്, ഇവരൊക്കെ വധിക്കുന്നത് കൊണ്ടുള്ള വിഷമാണല്ലോ. മൃദുല ഹൃദയത്തെ ആരൊക്കെയാണ്, പിതാമഹനെയും അതുപോലെ തന്നെ ഗുരുജനങ്ങളൊക്കെ വധിക്കുന്നത് കൊണ്ടുള്ള വിഷമല്ല അർജുനന് പറഞ്ഞു ഫസ്റ്റ്. അപ്പൊ അത് പറയാണ്. ഇപ്പൊ നീ എന്താ ചിന്തിക്കുന്നത്, മുങ്ങി പോകുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുന്ന പോലെ. നമ്മൾ പറഞ്ഞില്ലേ, ആത്മാവ് എടുത്തിടുന്ന ഒരു ഉടുപ്പ് മാറ്റി അടുത്ത ഉടുപ്പ് ഇടുന്ന പോലെയാണ് നമ്മുടെ ഈ ശരീരം, ഈ കവർ എന്ന് പറയുന്നത്. ആ കവറിനെ രക്ഷിക്കാനാണ് ആര് നോക്കുന്നത്, അർജുനൻ നോക്കുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അനശ്വരനാണ്, അതിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വിഷമിക്കേണ്ടതില്ല. അപ്പൊ ഹേ ഭാരത എന്താ പറയണത് ഇവിടെ, ദേഹി എന്ന് പറഞ്ഞാല് അനശ്വരനായിട്ടുള്ളതാണ്, അതിനെ കൊല്ലാനായിട്ട് ആർക്കും സാധിക്കില്ല. അത് ഏതൊരു ജീവനെ കുറിച്ചും നീ വിഷമിക്കേണ്ടത് ആവശ്യമില്ല. അപ്പൊ ദേഹി എന്ന് പറഞ്ഞാൽ എന്താണ്, ആത്മാവ്. ആത്മാവ് എന്ന് പറയുന്നത് അനശ്വരമായിട്ടുള്ളതാണ്, അതിനെ കൊല്ലാനായിട്ട് ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നിനക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ പറഞ്ഞപ്പോ നമുക്ക് ഒന്നിനെ കുറിച്ചും പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ആത്മാവിനെ കൊല്ലാനായിട്ട് ആർക്കും സാധിക്കില്ല, അത് അനശ്വരനായിട്ടുള്ളതാണ്, അജനാണ്, നിത്യനാണ് എന്നൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ട് നമുക്ക് ഒരു ജീവനെ കുറിച്ചും വിഷമിക്കേണ്ട ആവശ്യമില്ല. ആത്മാവിനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ആത്മാവ് എന്ന് പറഞ്ഞാല് ശാശ്വതനായിട്ടുള്ളതാണ്, അതിന് നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെന്താ പറഞ്ഞു കൊടുക്കുന്നത്, നീ ഇങ്ങനെ വിചാരിക്കാനാണ് പറഞ്ഞത്. ഇപ്പൊ നീ അഥവാ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നെങ്കിൽ പോലും നിനക്ക് എന്ത് സാധിക്കും ഇവിടെ, ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്തോ വാ ഭോക്ഷ്യസേ മഹീം തസ്മാത് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. ബുദ്ധിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. അപ്പൊ അർജുനനോട് പറയാണ്, ഒന്നുകിൽ നീ യുദ്ധം ചെയ്താൽ എന്താണ്, നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും, അല്ലെങ്കിൽ നിനക്ക് വിജയം നേടി രാജ്യം ഭരിക്കാൻ പറ്റും. അതായത് ക്ഷത്രിയന്മാരുടെ സമരമുറകളിൽ ഒരു നിയമമാണ്, അവര് യുദ്ധം ചെയ്യുന്ന സമയത്ത് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് നേരെ സ്വർഗത്തിൽ പോകാം. അപ്പൊ അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇപ്പൊ അവര് യുദ്ധത്തിൽ ചെയ്തു കഴിഞ്ഞാല് അവർക്ക് രാജ്യം അവർക്ക് കിട്ടുകയും ചെയ്യും അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ട് അർജുനനോട് പറയണ, നീ ഒന്നും ചിന്തിക്കേണ്ട, നീ യുദ്ധം ചെയ്തോളൂ. കാരണം എങ്ങാനും നീ അഥവാ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ നിനക്ക് നേരെ സ്വർഗത്തിൽ പോകാൻ പറ്റും, ജയിച്ചു കഴിഞ്ഞാലാണെങ്കിൽ നിനക്ക് രാജ്യം ഭരിക്കാം. അപ്പൊ എന്തായാലും നിനക്ക് നല്ലത് തന്നെയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് ആവശ്യപ്പെടുന്നത്. പിന്നെന്താ പറയണത്, സുഖ ദുഃഖേ സമയെ കൃത്വ ലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്യ നൈവം പാപാമവാപ്സ്യസി. പക്ഷെ എങ്ങനെ വേണം ചെയ്യാൻ യുദ്ധം, യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കേണ്ടി വരില്ല. അപ്പൊ നീ യുദ്ധം ചെയ്തോളൂ, പക്ഷെ എങ്ങനെയായിരിക്കണം, യുദ്ധത്തിന് വേണ്ടി മാത്രമായിരിക്കണം നീ യുദ്ധം ചെയ്യേണ്ടത്. അതിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നീ ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെയാണെങ്കിൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ നീ യുദ്ധം ചെയ്യാം, പക്ഷെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് പാടില്ല ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്തുണ്ടാവില്ല, പാപമേൽക്കേണ്ടതായിട്ട് വരില്ല എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ മൂന്നാമത്തെ കാര്യം അർജുനൻ പറഞ്ഞത് പാപമല്ലേ എന്നാണ് ചോദിച്ചതിൽ. അപ്പൊ പറയാണ്, നീ യുദ്ധം ചെയ്യണം, പക്ഷെ അത് യുദ്ധത്തിന് വേണ്ടി മാത്രമായിരിക്കണം. കാരണം ഞാനൊരു ക്ഷത്രിയനാണ്, ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കണം ആര് യുദ്ധം ചെയ്യേണ്ടത്, അർജുനൻ യുദ്ധം ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നിവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഇനി എന്താ പറഞ്ഞു കൊടുക്കുന്നത്, ഭക്തി യോഗത്തിലേക്ക് കടക്കാണ്. ആ ചെയ്യുന്നത് എങ്ങനെ വേണം, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനായിട്ട് ചെയ്യണം. സ്നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഇവിടെ നഷ്ടവും ലാഭവും ഒന്നും ഇവിടെ പറയുന്നില്ല. അപ്പൊ ചെറിയൊരു മുന്നേറ്റം നമുക്ക് എന്ത് കിട്ടാണ്, മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകും. അപ്പൊ എന്താ പറയാ, ഭക്തി യോഗത്തെ കുറിച്ച് കടക്കാണു അല്ലെ. നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന ചെറിയൊരു പ്രവൃത്തിക്ക് പോലും ഭഗവാൻ എന്താണ്, സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ എന്ന് പറയാം. ചെറിയത് ചെയ്താൽ പോലും ഭഗവാൻ നമുക്ക്
നമ്മുടെ മഹാഭയങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തും എന്നാണ് പറയുന്നത്. ഇവിടെ നമുക്ക് ഉദാഹരണമായിട്ട് ഹനുമാൻ സ്വാമി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അണ്ണാറക്കണ്ണൻ ഉണ്ട്. അണ്ണാറക്കണ്ണൻ സേതു ബന്ധന സമയത്ത് അണ്ണാറക്കണ്ണൻ എന്താ ചെയ്തത്, സമുദ്രത്തില് ചെന്ന് വെള്ളത്തിൽ മുങ്ങിയിട്ട് വന്നിട്ട് മണലില് കിടന്ന് ഉരുളും. അപ്പൊ എന്താണ്, അതിന്റെ മേല് മുഴുവനും കുറെ മണ്ണ് പറ്റും അല്ലെ. അപ്പൊ വീണ്ടും ചെന്നിട്ട് സമുദ്രത്തിൽ മുങ്ങും. അപ്പൊ അത്രയും മണ്ണ് സമുദ്രത്തിൽ കൊണ്ടിട്ടു അല്ലെ. അങ്ങനെ അതായത് എല്ലാവരും ഭയങ്കര സേവനം ചെയ്യും. അപ്പൊ അണ്ണാറക്കണ്ണൻ വിചാരിക്കും ഞാൻ എന്താ ചെയ്യാൻ പറ്റുക, അപ്പൊ വാനരന്മാരും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുക സേവനങ്ങള്. അപ്പൊ അണ്ണാറക്കണ്ണൻ ചെയ്യുന്നതാണ് അങ്ങനെ. അപ്പൊ അങ്ങനെ ചെയ്യാതെ തന്നെ കൊണ്ടാവുന്ന വിധത്തില് ആരെ സഹായിക്കാണ്, ഭഗവാനെ സഹായിക്കാണ് അവിടെ ചെയ്യുന്നത്. നമുക്ക് എത്ര പറ്റോ അത് നമ്മൾ ചെയ്തിരിക്കുക. അതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. നമ്മള് ഭഗവാന് വേണ്ടി ചെയ്യാം, ഭഗവാൻ അർപ്പിച്ച് വേണ്ടി ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്തപ്പോ ഭഗവാൻ എന്താണ്, ഒരു സ്റ്റെപ്പ് നമ്മൾ മുന്നിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ 10 സ്റ്റെപ്പ് നമ്മളിവിടേക്ക് വെക്കും. അപ്പൊ അങ്ങനെ നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് പോലും നമ്മളെ ഇല്ലാതാക്കാനായിട്ട് ആർക്ക് സാധിക്കും, നമുക്ക് ഭയങ്ങൾ പോലും ഇല്ലാതാക്കാനായിട്ട് ഭഗവാന് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മള് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മള് ചെയ്യുന്നത്. വ്യവസായാത്മിക ബുദ്ധി കുരു നന്ദനഃ ബഹുശാഖ ഹന്യന്താശ ബുദ്ധയോ വ്യവസായിനം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. ഗുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ഈ വഴിക്ക് പോകുന്നവര് എങ്ങനെയുള്ളവരായിരിക്കും, നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവരുടെ ലക്ഷ്യവും ഒന്ന് തന്നെയാണ്, ഇവരുടെ ലക്ഷ്യം ഒന്ന് തന്നെ. ഏത് വഴിക്ക് പോകുന്നവരെ കുറിച്ചാ പറയുന്നത് ഇവിടെ, ഏത് വഴിക്ക് പോകുന്നവരാണ്, അറിയാവോ? ഏത് വഴിയെ കുറിച്ച് ഇവിടെ പറയുന്നത് ഊഹിക്കാവോ? ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടി, ഭഗവത് സാക്ഷാത്കാരം, ഭക്തി സേവനത്തിൽ അല്ലെ, ഭക്തിയോഗത്തിലേക്ക് കടന്നു. ഇപ്പൊ നമ്മുടെ ഭക്തിയോഗത്തെ കുറിച്ച് അപ്പൊ ആ വഴിക്ക് പോകുന്നവർക്ക് എപ്പോഴും എങ്ങനെയാണ്, നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രമാണ് അവരുടെ. ഗുരുനന്ദന, ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയാണ്. അപ്പൊ ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധിയാണെങ്കിലോ പല ശാഖകളോട് കൂടിയതായിരിക്കും. പക്ഷെ ആ വഴിക്ക് പോകുന്നവരുടെ ബുദ്ധി എപ്പോഴും നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവർക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവില്ല. അതാണ് അവിടെ പറഞ്ഞു വരുന്നത്. തീരുമാനം എടുക്കാതിരിക്കേണ്ട അവസ്ഥ. കാരണം നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കാൻ ആർക്ക് സാധിക്കും, അവിടെ അർജുനന് സാധിക്കും. കൃഷ്ണാവബോധത്തിലാണ് പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ. ഭോഗൈശ്വര്യ പ്രസക്താനാം ദയാവഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവര്, ഇവകളാൽ പരിഭ്രാന്തരായവര്, അവർക്കാർക്കും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഇവർക്കാർക്കും ഉണ്ടാകില്ല. ഭൗതിക ഐശ്വര്യങ്ങളിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്ക്, ഇവകളാൽ പരിഭ്രാന്തരായവർക്ക് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ആർക്കും ഉണ്ടാവുന്നില്ല. അതായത് ഭൗതിക സുഖങ്ങളിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാവണമെന്നില്ല. കാരണം ഒന്നിനോട് ആസക്തി കൂടുമ്പോ നമ്മളിവിടെ ഭഗവാന്റെ ഗുണങ്ങളിൽ ഒരു പോയിന്റ് പഠിക്കുന്ന വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭൗതികമായ കാര്യങ്ങളോടുള്ള ഇഷ്ടക്കേട്. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇവിടെ വൈരാഗ്യം എന്നതുകൊണ്ട് പറയുന്നത്. ധ്യായതോ വിഷയാൻ പുംസ സംഘസ്തേഷൂപചായതേ സംഘ സംജായതേ കാമ ക്രോധാഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാക്കുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, നമുക്ക് അതിൽ ആസക്തി ഉണ്ടാവും. ആസക്തിയിൽ നിന്ന് നമുക്ക് എന്ത് വരും, നമുക്ക് ആസക്തിയിൽ നിന്ന് കാമം വരും, കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം വരും. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്, ഈ കാമവും ക്രോധവും ആസക്തിയും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ആദ്യം തുടങ്ങണ എവിടെ നിന്നാണ്, ഇന്ദ്രിയ വിഷയങ്ങളാണ് നമ്മുടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. നമ്മൾ ഓരോന്ന് ആലോചിക്കും, നമ്മുടെ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് നമ്മൾ ഓരോന്ന് ആലോചിക്കും. ആ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൽ ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് കാമം നമുക്ക് ഉണ്ടാവും, അതിൽ നിന്ന് നമുക്ക് ക്രോധം ഉണ്ടാകുകയും ചെയ്യും. കിട്ടിയില്ലെങ്കിൽ നമുക്ക് ക്രോധം വരുന്നത്. ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി.
ക്രോധത്തിൽ നിന്ന് സമ്മോഹവും, അതിൽ നിന്ന് ഓർമ്മപ്പിഴവും, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ ക്രോധത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും? സമ്മോഹം വരും. സമ്മോഹം എന്ന് വെച്ചാൽ എന്താണ്? വ്യാമോഹം, ശരിയും തെറ്റും തിരിച്ചറിയാൻ സാധിക്കാത്തൊരവസ്ഥ, അതാണ് വ്യാമോഹം എന്ന് പറയുന്നത്. അതിൽ നിന്ന് നമുക്ക് ഓർമ്മപ്പിഴവുണ്ടാവും, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് എന്താണ്? സർവനാശം സംഭവിക്കും. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്. അങ്ങനെ ക്രോധം ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് പിന്നെ വരുമ്പോ ആസക്തി വരും, ആസക്തിയിൽ നിന്ന് കാമം, കാമത്തിൽ നിന്ന് ക്രോധം, ക്രോധത്തിൽ നിന്ന് സമൂഹം, സമൂഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കും. ഇതിന്റെ ഒക്കെ കാരണം ഇന്ദ്രിയ വിഷയങ്ങളാണ്. സമൂഹം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥാക്കുന്നത്? ശരിയും തെറ്റും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിൽ നമ്മൾ എത്തിപ്പോകും. നമ്മളൊരു പ്രഷർ കുക്കർ പോലെ പൊട്ടിത്തെറിച്ചു പോകാം. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വരൻ ആത്മവശ്യർ വിധേയാത്മാ പ്രസാദാമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനാകുക. രാഗദ്വേഷം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, ഇഷ്ടമായതും ഇഷ്ടമല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ, ആ ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നിബന്ധനകൾ വഴിയിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുക. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമുക്ക് എന്ത് വേണം? നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മാറ്റിവെക്കണം. അങ്ങനെ നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെ വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യങ്ങൾ ലഭിക്കാനായിട്ട് സാധിക്കും. അവിടെ നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങളൊന്നുമില്ല, എല്ലാതും നമുക്ക് ഏതായാലും ഓക്കെ എന്നുള്ള രീതിയിൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. നാസ്തി ബുദ്ധിരയുക്തസ്യ നായുക്തസ്യ ഭാവന നാചാഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച ഭക്തിയോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പൊ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടാത്തവന്, പരമപുരുഷനായിട്ടുള്ള ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തവന് എന്തുണ്ടാവില്ല? ദിവ്യ ബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് എന്തും കിട്ടില്ല? സമാധാനം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് എന്തും ഉണ്ടാവില്ല? സുഖം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് സമാധാനവും സുഖവും കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനുമായിട്ടൊരു ബന്ധം നമുക്ക് ഉണ്ടാക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ദിവ്യ ബുദ്ധിയും ഉറച്ച മനസ്സും ഒക്കെ ഉണ്ടാകുന്നത്, നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് എന്ത് വേണം? തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ സസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാനായിട്ട് നമുക്ക് കഴിവുണ്ടാകണം. അങ്ങനെ കഴിവുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപയോഗം. അപ്പൊ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ മുഴുകുക, അത് മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിച്ചിരിക്കണം. ശത്രുക്കളെ ഒതുക്കുന്നത് എങ്ങനെയാണ്? ശത്രുക്കളെ കൂടുതൽ ശക്തി കൊണ്ടാണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ മനുഷ്യപ്രയത്നം കൊണ്ട് നമുക്ക് ഒതുക്കാൻ സാധിക്കില്ല. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിൽ ഉപയോഗപ്പെടുത്തണം, ഭഗവത് സേവനത്തില് നമ്മൾ ഏർപ്പെടുത്തണം. നമ്മൾ ഇന്ദ്രിയങ്ങള് നമ്മുടെ ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പതുക്കെ നമുക്ക് എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തില് ഇന്ദ്രിയങ്ങളെ മുഴുകിപ്പിക്കുക, അത് മാത്രമാണ് നമുക്ക് എന്തിനു സാധിക്കുന്നത്? ഈ ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും നമുക്കത് ചെയ്യാനായിട്ട് പറ്റുണ്ടാവില്ല. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും, വിശ്വസ്തനായ ഒരു ആത്മീയ ഗുരുവിനെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ്
ഈ കലയെന്ന് മറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ തന്നെയാണ്. ഒരു വ്യക്തി കൃഷ്ണാവബോധത്തിൽ വേണം ആരാവാനായിട്ട്, സ്ഥിതപ്രജ്ഞനാകാനായിട്ട്. മാത്രമല്ല വിശ്വാസിനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ നമ്മള് പരിശീലിക്കേണ്ട ഒരു കലയുമാണെന്ത്, ഈ പറഞ്ഞ കൃഷ്ണാവബോധം പരിശീലിക്കേണ്ടതാണ്. അപ്പൊ ഈ സാധകൻ അങ്ങനെയുള്ള വ്യക്തിക്ക് എന്തിനു സാധിക്കും? മുക്തനാകാനായിട്ട്. യോഗി മുക്തിക്ക് യോഗ്യനായവനാണ് എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു വ്യക്തിക്ക് യോഗ്യത നേടണമെങ്കിൽ എന്ത് വേണം? കൃഷ്ണാവബോധത്തില് വന്ന് സ്ഥിതപ്രജ്ഞനാകാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഒരു ഗുരുവിലൂടെ ആ പരിശീലനം നേടി മുന്നിലേക്ക് പോകുമ്പോഴാണ് ആ വ്യക്തിക്ക് എന്തിനു സാധിക്കുന്നത്? യോഗ്യനാകാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ, ഹരി ഹരി ബോൽ. ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താ? പരമാത്മാ സാക്ഷാത്കാരത്തിന്റെ 3 ഭാഗങ്ങൾ. ഏതൊക്കെയാണ് പരമാത്മാ സാക്ഷാത്കാരത്തിന്റെ 3 ഭാഗങ്ങള്? ബ്രഹ്മൻ, പരമാത്മാവ്, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ അല്ലെ 3 ഭാഗങ്ങള്. ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് ആരാണ്? സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. കൊടുത്തിരിക്കുന്നത് ആരാണ്? പരാശര മഹർഷി. പരാശര മഹർഷിയാണ് അത് കൊടുത്തിരിക്കുന്നത്. അർജുനൻ ഭഗവാനെ ഗുരുവായി സ്വീകരിക്കുന്ന ശ്ലോകം ഏതാണ്? 2-ലെ ശ്ലോകം അല്ലെ, 2-ലെ 7-ാമത്തെ ശ്ലോകം. കാർപ്പണ്യ ദോഷം 7-ാമത്തെ ശ്ലോകം. 2 എന്തിനെ പറ്റിയാണ് പറയുന്നത്? 13-ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? ആത്മാവ് വിവിധ ശരീരങ്ങളോട് അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. ശൈശവം, ബാല്യം, കൗമാരം, അത് കഴിഞ്ഞാല് അടുത്ത ശരീരം സ്വീകരിക്കുന്ന, മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ശരീരം സ്വീകരിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഭൗതിക ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തെല്ലാം കൊണ്ടാണ്? ജലം, വായു, ആകാശം, ഭൂമി. ജലം, ആകാശം, പഞ്ചഭൂതം. ജീവജാലങ്ങൾ എത്ര തരണ്ട്? 84 ലക്ഷം. 14-ാമത്തെ ശ്ലോകത്തില് അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ പറയുന്ന ഏത് കാരണത്തിനുള്ള ഉത്തരാണ് ഭഗവാൻ കൊടുക്കുന്നത്? സുഖദുഃഖങ്ങള് വരും പോവും, അതിന് സഹിക്കണം, സഹിക്കാൻ പഠിക്കണം അതാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറഞ്ഞതിനുള്ള ഉത്തരാണ് ഭഗവാൻ അത് പറയുന്നത്. അത് വന്നും പോയിക്കൊണ്ടിരിക്കും, നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം. അടുത്ത ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആത്മാവിന് ഒരിക്കലും ജന്മമരണങ്ങൾ ഉണ്ടാകില്ല, ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, അജനാണ്, പ്രാചീനനാണ്, ആയതുകൊണ്ട് നശിപ്പിക്കാൻ പറ്റില്ല, ആയതുകൊണ്ട് നശിപ്പിക്കാൻ പറ്റില്ല, പിന്നെ നനക്കാൻ പറ്റില്ല. അത് ദഹിപ്പിക്കാൻ പറ്റില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ പറ്റില്ല, കൊണ്ട് മുറിക്കാനോ കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ ഒന്നും കുറെ പറഞ്ഞില്ല നമ്മൾ ആത്മാവിന്റെ പ്രത്യേകതകള്. അതൊക്കെ ആത്മാവിന്റെ പ്രത്യേകതകളാണ്. സമൂഹം എന്ന് വെച്ചാൽ എന്താണ്? ശരിയും തെറ്റും തിരിച്ചറിയാത്ത ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് സമൂഹം എന്ന് പറയുന്നത്. സ്ഥിതപ്രജ്ഞനാരാണ്? ഇന്ദ്രിയ വിഷയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നവർ. അതെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവത് സാക്ഷാത്കാരം നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ